അവനിടിച്ചോലേ നോക്കണ്ടോ അവന്റെ കണ്ടോ എന്തുവെള്ളം കുടിച്ചു പോ കഴിഞ്ഞാലേ പറ്റി എന്തുവെള്ളം കുടിച്ചു അമ്മക്കുട്ടി അമ്മക്കുട്ടി എടാ ഒരുത്തൻ ബഗ്ഗി വന്നിട്ട് അവനെ ബഗ്ഗി എടുത്ത് നോക്കോ ആ അവനിടിച്ചോലേ നോക്കണ്ടോ അടിക്കണേ ഒരു തോക്കില്ലടാ എന്നിട്ടൊക്കെ എന്തൊക്കെയാ കൊണ്ടുവരോ അവന്റെ കണ്ണില്ല പോപ്പ് അവന്റെ കണ്ണുണ്ടോ കണ്ണുണ്ടോ അവന്റെ കണ്ണില്ല Big fan bro, near 1k sub shout out love from Madan എന്ന് പറഞ്ഞായിരുന്നു. വിനോദ് ഓപ്പിക്ക് ഒരു big shout out. Near 1k sub. Big shout out bro, വിനോദ് ഓപ്പി bro. അവന് അങ്കാരം കൊടുക്കണം അവനെ ഉസിർത്തറ പൊട്ടാ എടുക്കാനുള്ള ടൈം പോലെ കിട്ടൂല്ലോ ഒന്നേ കേറ് എന്നിട്ട് യുവ എടുത്തേക്കണ പോയിട്ട് അങ്ങനൊരു ഡോറ് കൂട്ടുവരും എങ്ങനെയാണ് ജാതി ഇല്ലിക്കോ മാനുപോയോ കൊള്ളണില്ലടി കമ്മിങ് തീരുമാനായി ഡോക്ടറെ എന്തുവെള്ളം കുടിച്ചു പോ കഴിഞ്ഞാലേ പറ്റി എന്തുവെള്ളം കുടിച്ചു പൊല്ല് പറയരുത് ഇവരൊന്നും സ്വീറ്റ് നൈപ്പ് ഇനിയേ കൊരങ്ങ മൂളാളുണ്ടോ സ്വീറ്റ് നൈപ്പ് ചെയ്യടാ നീ ബാഗ് കിട്ടിയോ ബാഗ് കിട്ടിയിട്ടില്ല ബാഗിന് കുറച്ചുകൂടി യൂസ് വർക്ക് കഴിഞ്ഞാൽ ബാഗ് കിട്ടും ഷൗട്ട് ഔട്ട് വിനോദ് ഓപ്പി വൈറ്റ് നിയർ 1k ബ്രോ ബിഗ് ഫാൻ എന്ന് പറഞ്ഞായിരുന്നു വിനോദ് ഓപ്പിക്ക് ഒരു ബിഗ് ഷൗട്ട് ഔട്ട് എല്ലാവരും സബ് സപ്പോർട്ട് ചെയ്യുക 1k സബ് ആക്കി കൊടുക്കുക ഗൈസ് വിനോദ് ഓപ്പി വേണ്ടി ചാനൽ ഡോക്ടറിന്റെ കാലൻ DBS എനിക്ക് അടികൊള്ളായില്ല DBS കിട്ടിയാ DBS അടികൊള്ളായില്ല എന്താന്നറിയില്ല
കിട്ടി കിട്ടി കിട്ടി. DBS-ലാ നല്ലത്. DBS അടികൊള്ളയില്ല ജാസ്വണ്ട. നമുക്ക് അടികൊള്ളയില്ല. ഒരു ഇതാകുമ്പോ ചറവറ അടിക്കാം. മറ്റേ DBS ഒരു 1 സെക്കൻഡ് ഡിലേ വരുന്നുണ്ട്. ഡോക്കിയുടെ ഉറുമ്പ് ചത്തെന്ന് തോന്നുന്നു. ഒരാവശ്യം ഉണ്ടാകുന്നില്ല സ്വിച്ച് ചെയ്യാൻ. റീലോഡ് ആവണില്ലടാ. ഗണ്ണ് അങ്ങോട്ട് സ്വിച്ച് ആവണില്ല. ഒരു ഡിലേ വരുവാ. ഒറ്റൽ വിധിയാ.